നമസ്കാരം, ഞാൻ അബൂ താഹിർ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് പക്ഷികളുടെ ഡീവോമിങ്ങിനെ കുറിച്ചാണ്. ഈ ഡീവോമിങ് എന്നൊരു ടോപ്പിക്ക് ഞാനിന്ന് ചെയ്യാനുണ്ടായ കാരണം ഡീവോമിങ്ങിനെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ യൂട്യൂബിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ടോപ്പിക്ക് ഇതുവരെ ഞാൻ ചെയ്യണ്ട എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ചെയ്യാനുണ്ടായ കാരണം കഴിഞ്ഞ വീഡിയോ, ഇപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു, ബഡ്ജീസിൻ്റെ റൈനി സീസൺ ഡിസീസ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ. അതിലൊരുപാട് ആളുകൾ നമ്മളെ കോൺടാക്റ്റ് ചെയ്തു. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പേഴ്സണലായിട്ട് ഫോണിലൂടെയും വിളിച്ചു, മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ നോക്കിയെടുത്തോളം എല്ലാവർക്കും ഈ ഒരു അസുഖം പടർന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പം ഇത് മെജോറിറ്റി ഞാൻ ആളുകളായിട്ട് സംസാരിക്കുമ്പോൾ, ഈ വിളിക്കുന്നവരൊക്കെ സംസാരിക്കുമ്പോഴും അവർ പ്രോപ്പറായിട്ട് ഡീവോമിങ് ചെയ്യാറില്ല. അപ്പോൾ അതൊരു മെയിൻ പ്രോബ്ലമായിട്ട് ഞാൻ മനസ്സിലാക്കി. കാരണം ഞാൻ വിളിച്ചതിൽ മാക്സിമം 90% ആളുകളും ഡീവോമിങ് ഒരു പ്രോപ്പറായി ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഡീവോമിങ് പ്രോപ്പറായി ചെയ്യാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് നമുക്ക് എങ്ങനെ ഡീവോമിങ് ചെയ്യാം എന്നുള്ളതും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഷെയർ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് കൂടെ ഉപകാരപ്രദമായി മാറും. ആദ്യം നമുക്ക് ഡീവോമിങ് എന്തിനാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. അതിനുശേഷം എങ്ങനെ ഡീവോമിങ് ചെയ്യാമെന്നും ഞാൻ പറഞ്ഞു തരാം. ഡീവോമിങ് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ അവേരി ബേഡ്സ്, അതായത് അവേരിക്കകത്ത് നമ്മൾ വീട്ടിൽ വളർത്തുന്ന ബേഡ്സുകൾ, ഇപ്പോൾ അവേരി ബേഡ്സ് ആയിക്കോട്ടെ, ബേഡ്സോ വീട്ടിൽ വളർത്തുന്ന ബേഡ്സുകൾ, ഈ പക്ഷികൾക്ക് അതായത് വിരയുടെ ശല്യം, ഈ വേംസിൻ്റെ ശല്യം വളരെയധികം കൂടുതലായിരിക്കും. ഈ വേംസിൻ്റെ ശല്യത്തിന്, അതായത് ഈ പക്ഷികൾക്ക് 3 മാസത്തിലൊരിക്കൽ ഡീവോമിങ് ചെയ്യണം എന്നാണ് പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. 6 മാസത്തിലൊരിക്കൽ നിർബന്ധമായും ചെയ്തിരിക്കണം ഡീവോമിങ്. അത് കടന്നു പോകരുത്. 6 മാസത്തിലൊരിക്കൽ, അതായത് ഡീവോമിങ് ചെയ്യുന്നതിന് ഒരു പക്ഷി വളർത്തുന്ന ഒരാൾ ഡീവോമിങ് ചെയ്യുന്നതിന് ഒരു രജിസ്റ്റർ വെച്ച് ഇന്ന ഡേറ്റിന് അത് ചെയ്തു, അടുത്ത 6 മാസത്തിൻ്റെ ഉള്ളിൽ അത് ചെയ്യണം. 3 to 6 എന്തായാലും നിർബന്ധമായും ഡീവോമിങ് ചെയ്തിരിക്കണം. അത് ചെയ്യാത്തത് ഉണ്ടാകുന്ന ദോഷങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഡീവോമിങ് ചെയ്യാതെ ഇരുന്നാലുള്ള ബേഡ്സിന്, ഇപ്പോൾ നമുക്കൊരു 90% ബേഡ്സുകളും ഡീവോമിങ് ചെയ്യാത്തത് കൊണ്ട്, ചെയ്തിട്ടില്ല എന്നുകൊണ്ട് അവരുടെ ഹെൽത്തിൽ നമുക്ക് പുറത്തേക്ക് അറിയാൻ പറ്റില്ല. പെട്ടെന്നായിരിക്കും ഡെഡാകുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരിക. പെട്ടെന്നൊരു 2 ദിവസം അവരിങ്ങനെ തൂങ്ങിയിരിക്കും, പെട്ടെന്ന് ഡെഡായി പോകും. അതിന് മുമ്പ് ഒരു സിംറ്റംസും അവർ കാണിക്കില്ല. ഈ വിരയുടെ ശല്യം, വിരകൾ പല തരത്തിലുള്ള വേംസ് ഉണ്ട്. ഈ വേംസുകൾ പലതരത്തിലുണ്ട്. പക്ഷേ ഞാൻ എല്ലാം കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത വീഡിയോ ലെങ്ത്ത് കൂടും, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഡീവോമിങ് ചെയ്യേണ്ട രീതികൾ, അതായത് ഇപ്പോൾ എന്താണ് ഈ വേംസിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്? ഈ വേംസ്, പക്ഷികളുടെ ശരീരത്തിനകത്ത് വേംസുകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഈ വേംസ് കൂടുതലെന്നല്ല, 99% ഉണ്ടാവും. ഈ വേംസ് ചിലപ്പോൾ നമ്മുടെ അവേരിക്കകത്ത് അവരുടെ ബേഡ്സ് ശരീരത്തുണ്ടാവും. പുറത്തുനിന്ന് വരുന്ന ബേഡ്, നമ്മളിപ്പോൾ അവേരിക്കകത്ത് പുറത്തുനിന്നൊരു ബേഡ് കൊണ്ടുവരുമ്പോൾ അവരുടെ ശരീരത്തിനകത്തും ഈ വേംസ് ഉണ്ടാവും. ഇത് അവർ കാഷ്ടിക്കുന്ന കാഷ്ടത്തിലൂടെ, മോഷനിലൂടെ മറ്റുള്ള ബേഡ്സുകൾ അത് കഴിക്കുമ്പോൾ അതിലൂടെ ഈ നമ്മുടെ അവേരിക്കകത്തുള്ള ബേഡ്സുകളിലേക്കും ഈ വേംസ് കയറും. അവരുടെ ശരീരത്തിനകത്തേക്ക് വേംസ് എത്തും. അത് അവരുടെ ഈ പക്ഷികളുടെ ശരീരത്തിനകത്ത് പെരുകി അവർ മെജോറിറ്റി ഈ പക്ഷികൾ കഴിക്കുന്ന ഫുഡിൽ ഉണ്ടാകുന്ന ന്യൂട്രിയൻസാണ് ഈ വേംസ് ഭക്ഷിക്കുന്നത്. അപ്പോൾ ഈ ന്യൂട്രിയൻസ് ഇവരുടെ നിന്ന്, ഈ പക്ഷികൾ, നമ്മളിപ്പോൾ അവർക്ക് നല്ല ന്യൂട്രിയൻസ് ഉള്ള ഫുഡ് കൊടുക്കുന്നുണ്ട്, നല്ല ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലതും ചെയ്യുന്നത്. ഈ ന്യൂട്രിയൻസ് ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്തും അവരത് കഴിച്ചു കഴിഞ്ഞിരുന്ന ആ ന്യൂട്രിയൻസ് ഇവരുടെ ശരീരത്തേക്ക് ഡയറക്റ്റ് എത്തുന്നില്ല, അവർക്ക് വേണ്ടത് അവിടെ കിട്ടുന്നില്ല. അത് ഈ വേംസാണ് ഭക്ഷിക്കുന്നത്. ഇവർ ഈ ന്യൂട്രിയൻസ് ഭക്ഷിച്ചിട്ടാണ് അതിനകത്ത് പെരുകുന്നത്. അപ്പോൾ ഈ ന്യൂട്രിയൻസ് കുറയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പക്ഷികളുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയും, അതായത് രോഗപ്രതിരോധ ശേഷി. ഇപ്പോൾ ന്യൂട്രിയൻസ് ഫുള്ളായി കിട്ടുന്ന ഒരു ഇമ്മ്യൂണിറ്റി അല്ല, രോഗപ്രതിരോധ ശേഷിയല്ല ഇത് വേംസ് ഡീവോമിങ് ചെയ്യാതിരുന്നാൽ അവരെടുക്കുമ്പോൾ കിട്ടുന്ന ഇമ്മ്യൂണിറ്റി, അതായത് രോഗപ്രതിരോധ ശേഷി. കാരണം ഒരു എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു മനുഷ്യനായിക്കോട്ടെ, ശരീരത്ത് നല്ല ആരോഗ്യമുള്ള ഒരാളുടെ ശരീരവും ആരോഗ്യം കുറഞ്ഞ ഒരാളുടെ ശരീരവും തമ്മിലുള്ള വ്യത്യാസമുണ്ടല്ലോ. കാരണം ആരോഗ്യമുള്ള ഒരാൾക്ക് നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടാവും, ആരോഗ്യത്തിന് കുറഞ്ഞ ഒരാൾക്ക് രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കും. അതുപോലെ തന്നെയാണ് ഇതും. അപ്പോൾ ഈ വേംസ് നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് 6 മാസത്തിലൊരിക്കൽ ഡീവോമിങ് ചെയ്താൽ
ഡീവാമിങ് 6 മാസത്തിൽ കമ്പൽസറി ചെയ്യണമെന്ന് പറഞ്ഞത് ഈ വേംസിനെ നമ്മൾ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ നശിപ്പിക്കുമ്പോൾ ബേഡ്സിന് വേണ്ട ഇമ്മ്യൂണിറ്റി പവർ നന്നായിട്ട് കിട്ടും. അതായത് അവരുടെ രോഗപ്രതിരോധ ശേഷി ഉണ്ടാവും. പെട്ടെന്നുണ്ടാകുന്ന ഈ പറയുന്ന ക്ലൈമറ്റ് പ്രശ്നങ്ങൾ, അങ്ങനെ ഉണ്ടാകുന്ന ചെറിയ പെട്ടെന്നുണ്ടാകുന്ന ഈ ഡിസീസ്, അതായത് ഒരു പെട്ടെന്നൊരു സിംറ്റംസ് ഒരു ഡിസീസ് വന്നു, അവർക്കത് പ്രതിരോധിക്കാനുള്ള കഴിവില്ല, അവർ ചത്തുപോയി, മരിച്ചുപോയി എന്നൊക്കെയാണല്ലോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെയുള്ള കണ്ടത്. കാരണം ബഡ്ജീസ് ആ ഒരു ഇഷ്യൂസിൽ നിന്ന് ഒരു എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു 60-70% നമുക്ക് ഈ പറയുന്ന ഇമ്മ്യൂണിറ്റി പവർ കൊണ്ട് തന്നെ, രോഗപ്രതിരോധ ശേഷി കൊണ്ട് തന്നെ ബേഡ്സുകൾ റിക്കവർ ചെയ്യാൻ കഴിയും. അവർക്ക് അസുഖങ്ങൾ വന്ന് പെട്ടെന്ന് പെടില്ല. കറക്റ്റായിട്ട് കുറേ മൾട്ടിവിറ്റമിൻ കൊടുക്കുക, കുറേ മറ്റുള്ള മെഡിസിൻസ് കൊടുക്കുക, കുറേ ആൻറ്റിബയോട്ടിക് കൊടുക്കുക, ഇതിലൊന്നും കാര്യമില്ല. ഡീവാമിങ് കൃത്യമായി ചെയ്യുന്ന ബേഡ്സിനാണെങ്കിൽ മറ്റുള്ള ഒരു മെഡിസിൻസിൻ്റെയും ആവശ്യകതയില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയുന്നത്, ആവശ്യകതയില്ല എന്നാണ് എൻ്റെ ഒരു അനുമാനം. അപ്പം ഞാനിത് എൻ്റെ അനുഭവം, എൻ്റെ അറിവും വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പലവരും പല രീതിയിൽ പറയാറുണ്ട്, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പം ഇതാണ് ഡീവാമിങ് ചെയ്താൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ. അപ്പോൾ ഈ ഡീവാമിങ് എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. ഇപ്പോൾ ഡീവാമിങ് ചെയ്യുന്നത്, ഇപ്പോൾ നമുക്ക് ഡീവാമിങ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ 2 മെഡിസിൻസ് അവൈലബിൾ ആണ്. ഒന്ന് പക്ഷികൾക്ക് വേണ്ടി മാത്രം വരുന്ന വെറ്റാഫാമിൻ്റെ വാമൗട്ട് ജെൽ എന്ന് പറയുന്ന ഒരു മെഡിസിൻ. അത് ഓസ്ട്രേലിയ മേഡാണ്, ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഒരു മെഡിസിനാണ്. നല്ല റിസൾട്ടും നല്ല പെർഫെക്ഷനുമുള്ള, റിസ്ക് കുറഞ്ഞൊരു മെഡിസിനാണ് ഈ പറയുന്ന വെറ്റാഫാമിൻ്റെ വാമൗട്ട് ജെൽ. എന്നാൽ പിന്നെ നമുക്ക് നാട്ടിൽ കിട്ടുന്നത് ആൽബോമോർ പറഞ്ഞൊരു മെഡിസിനാണ്. അത് ആക്ച്വലി വെറ്റിനറി മെഡിസിൻ തന്നെയാണ്. പക്ഷേ അത് ഈ പക്ഷികൾക്ക് പ്രിഫർ ചെയ്ത് വരുന്നതല്ല. ഈ പറയുന്ന പശുക്കൾക്ക്, പട്ടി, പൂച്ച, അങ്ങനെയുള്ള വലിയ അനിമൽസിനൊക്കെ പ്രിഫർ ചെയ്യുന്ന, വെറ്റിനറി ഡോക്ടേഴ്സ് പ്രിഫർ ചെയ്യുന്ന ഒരു മെഡിസിനാണ്. അപ്പം ആ മെഡിസിൻ വളരെ, അതായത് ആ മെഡിസിൻ കൊടുക്കുന്നതിന് മുമ്പ് അത് കൊടുത്താൽ റിസൾട്ട് ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. ആ മെഡിസിൻ നമുക്ക് പക്ഷികൾക്ക് കൊടുക്കാം, പക്ഷേ വളരെ റിസ്ക്കാണ്. അത് വളരെ ഗൈഡ് ചെയ്ത് വേണം നമ്മളത് പ്രോപ്പറായിട്ട് അവർക്ക് ചെയ്യാൻ. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് മെജോറിറ്റി ഈ വേമൗട്ട്, അതായത് വിരയിളക്കാൻ കൊടുക്കുന്ന മെഡിസിൻസ്, വേംസിന് കൊടുക്കുന്ന മെഡിസിൻ എന്നുള്ളത് ഒരു മൈൽഡ് പോയ്സനാണ്. അത് നമ്മൾ എപ്പോഴും മനസ്സിൽ കരുതുക. കാരണം മൈൽഡ് പോയ്സനാണ്. അതിൻ്റെ അളവ് കൂടിയാൽ ബേഡ്സ് ചത്തുപോകും. അതുപോലെ അതിൻ്റെ വെക്കുന്ന സമയങ്ങൾ കൂടിയാൽ ബേഡ്സിന് ബുദ്ധിമുട്ടാണ്. അതുപോലെ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം ഒരു ബേഡ്സ് അവേരിക്കകത്ത് ഈ ഡീവാമിങ് ചെയ്യേണ്ടത്. അപ്പോൾ ഡീവാമിങ് ചെയ്യുന്നതിൻ്റെ ആദ്യ പ്രിക്കോഷൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ അതിൻ്റെ തയ്യാറെടുപ്പ് എന്ന് പറഞ്ഞാൽ ബേഡ്സ് നല്ല ഹെൽത്തി ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാം. നമ്മുടെ ബേർഡ് നല്ല ഹെൽത്തിയായി നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഡീവാമിങ് ചെയ്യാൻ പാടുള്ളൂ. ബേഡ്സ് കുറച്ച് വീക്കാണെങ്കിൽ ഡീവാമിങ് ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം, ഡീവാമിങ് ചെയ്യുന്ന മുമ്പ്, അതായത് ഡീവാമിങ്ങിന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ആൽബമോർ വാമൗട്ട് ജെൽ 2 മെഡിസിൻ ഞാൻ പറഞ്ഞിരുന്നു. ഈ ആൽബമോർ ആകുമ്പോൾ എന്താ വെച്ചാൽ 100 രൂപയ്ക്ക് താഴെ ആ മെഡിസിന് വിലയുള്ളൂ. അപ്പോൾ സാധാരണക്കാരനൊക്കെ അവരതായി ചൂസ് ചെയ്യാം. വാമൗട്ട് ജെൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു 50 ml മെഡിസിന് ഏകദേശം 2000 രൂപ, 1500 രൂപ, 2000 രൂപ. അതൊരു ഇമ്പോർട്ടർ മെഡിസിനാണ്, അത്രയും കോസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിന് കഴിയുന്നവർ, അത് വാങ്ങിക്കാൻ കഴിയുന്നവർ അത് തന്നെ വാങ്ങുക. കാരണം അതിന് റിസ്ക് എഫക്റ്റ് കുറവാണ്. ആ മെഡിസിന് നമുക്കുണ്ടാകുന്ന നമ്മുടെ അവേരിക്കകത്ത് റിസ്ക്, ഈ മെഡിസിൻ കൊടുക്കുന്നതുകൊണ്ട് ബേഡ്സിനുണ്ടാകുന്ന റിസ്ക് നമുക്ക് കുറവ്. ആൽബമോർ അങ്ങനെയല്ല. കാരണം ആൽബമോർ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പോൾ ആൽബമോർ എങ്ങനെ കൊടുക്കാം എന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. എന്നിട്ട് വാമൗട്ട് ജെല്ലും ഞാൻ എങ്ങനെ കൊടുക്കാം എന്ന് പറഞ്ഞുതരാം. ആൽബമോർ കൊടുക്കേണ്ട രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ആൽബമോർ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കുറച്ച് പ്രിക്കോഷൻസ് ഉണ്ട്. അതായത് ഈ പറയുന്ന ബേഡ്സ് നല്ല ഹെൽത്തി ആണോ എന്ന് നിങ്ങൾ വളരെ നിരീക്ഷിച്ച് നോക്കുക. ബേഡ്സ് ഹെൽത്തി ആണെന്നുണ്ടെങ്കിൽ അതായത് ആൽബമോർ കൊടുക്കുന്നതിന് ഒരു 3 ദിവസം മുമ്പ് ലീ 52 എന്ന് പറയുന്ന ഒരു മെഡിസിൻ ഉണ്ട്. ഒരു ഹിമാലയയുടെ മെഡിസിനാണ് ലീ 52. ഇതും വെറ്റിനറി മെഡിസിനാണ്. ഇതും പക്ഷികൾക്കല്ല, ഈ പൂച്ച, ആട്, പൂച്ച, അങ്ങനെ ഈ പറയുന്ന വലിയ അനിമൽസിന് കൊടുക്കുന്ന, വെറ്റിനറി ഡോക്ടേഴ്സ് കൊടുക്കുന്നൊരു മെഡിസിനാണ്. ഇത് അവരുടെ ലിവറിനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അവർക്ക് വിശപ്പ് കൂടാനും അങ്ങനെ ലിവറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു സപ്ലിമെൻ്ററിയാണ്. അപ്പോൾ ഇതൊരു ഈ ലീ 52 നമ്മളെപ്പോഴും ഈ ഡീവാമിങ്ങിൻ്റെ ആൽബമോറാണ് കൊടുക്കുന്നതെങ്കിൽ ഡീവാമിങ്ങിൻ്റെ ഒരു 3 ദിവസം മുമ്പ്, ഒരു 3 ദിവസം ഇവരുടെ ഡ്രിങ്കിങ് വാട്ടറിൽ 1 ലിറ്റർ വാട്ടറിൽ 2 ml വെച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബേഡ്സിന് കൊടുക്കാം. ഇത് ഒരു 3 ദിവസം ഈ കോഴ്സ് കഴിഞ്ഞിട്ട് 4ാമത്തെ ദിവസം ഒരു ഗ്യാപ്പ് വിടുക. 3 ദിവസത്തെ
ഈ കോഴ്സ് കഴിഞ്ഞിട്ട് 4ാമത്തെ ദിവസം ഒരു ഗ്യാപ്പ് ഇടുക. അടുത്ത നെക്സ്റ്റ് ഡേ 5ാമത്തെ ദിവസം നമ്മൾ ആൽബം ഓർ കൊടുക്കാം. ആൽബം ഓർ കൊടുക്കുന്നത് ചെറിയ പക്ഷികളാണെങ്കിൽ, അതായത് ബഡ്ജീസ്, വിഞ്ചസ്, ജാവ അങ്ങനെയുള്ള ചെറിയ പക്ഷികളാണെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 1 ml ആണ്. വലിയ പക്ഷികളാണെങ്കിൽ, അതായത് കോക്കട്ടയിൽ മുതൽക്ക് അങ്ങോട്ട് വലിയ പക്ഷികളാണെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 2 ml ആണ് ആൽബം ഓർ മിക്സ് ചെയ്യേണ്ടത്. അപ്പം ചെറിയ പക്ഷികൾക്ക് 1 ml, വലിയ പക്ഷികൾക്ക് 2 ml ആണ്. ആ 1 ml മിക്സ് ചെയ്ത് അതായത് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഈ വെള്ളം രാവിലെ കേജിനകത്ത് വെച്ച് കൊടുത്താൽ 4 to 5 hours ഉള്ളിൽ ഈ വെള്ളം എടുത്ത് മാറ്റണം. അതായത് ഈ വെള്ളം വെച്ച് 4 to 5 മണിക്കൂറിനുള്ളിൽ ഈ വെള്ളം എടുത്ത് മാറ്റണം. മാറ്റിയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, അതൊരു മൈൽഡ് പോയ്സണാണ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫോളോ ചെയ്യണം. അപ്പം പക്ഷേ ഈ 4-5 മണിക്കൂറിനുള്ളിൽ ഇതിന് വെള്ളം കുടിക്കണം. കാരണം ബേഡ്സ് ഈ വെള്ളം കുടിച്ചാലേ ഇവർക്ക് ഈ എഫക്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനെന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ, തലേ ദിവസം, അതായത് നാളെ നിങ്ങൾ വേമൗട്ട് ജെല്ല് കൊടുക്കാൻ, നാളെ മോർണിംഗ് ആണ് ആൽബമോർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഇന്ന് വൈകുന്നേരത്ത് കേജിനകത്ത് നിന്ന് വെള്ളം എടുത്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ അവർ നന്നായി ദാഹിച്ചിരിക്കും. ഇത് വെച്ചുടഞ്ഞ് വന്ന് കുടിക്കും. ബേഡ്സ് വെള്ളം മോർണിംഗ് കിട്ടാതാകുമ്പോൾ കുറച്ച് ദാഹിച്ചിരിക്കും. നമ്മളൊരു മോർണിംഗ് ഒരു 9-10 മണിക്ക് കൊണ്ട് വെച്ച് കൊടുത്താൽ അപ്പോൾ തന്നെ വന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ കുടിക്കുമ്പോൾ ഈ മെഡിസിൻ അവരുടെ ശരീരത്തിനകത്തോട്ട് പോകും. അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും. ഇങ്ങനെയാണ് ആൽബമോർ കൊടുക്കേണ്ടത്. പക്ഷേ വേമൗട്ട് ജെല്ല് ആൽബമോർ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാതിരുന്നത്. വേമൗട്ട് ജെല്ല് പറയുന്ന മെഡിസിൻ ഇതാണ്. ഇത് വെറ്റാഫാമിൻ്റെ മെഡിസിനാണ്. അപ്പം ഈ വേമൗട്ട് ജെല്ല് ഓസ്ട്രേലിയൻ വേർഡാണ്, ഞാൻ പറഞ്ഞല്ലോ. ഇതാണ് കൊടുക്കുന്നെങ്കിൽ ഈ റിസ്ക് എഫക്റ്റ് കുറവാണ്. കാരണം ഈ 4 മണിക്കൂർ നോക്കണമെന്നില്ല. അതിന് മുമ്പ് ഈ പറഞ്ഞ പോലെ ഈ 52 അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിന് വേണമെന്നില്ല. ഈ മെഡിസിനാണ് നിങ്ങൾ കൊടുക്കുന്നെങ്കിൽ ഇത് ബേഡ്സിന് വേണ്ടി മാത്രം വരുന്ന മെഡിസിനാണ്, ഇമ്പോർട്ടൻ്റ് മെഡിസിനാണ്. ഇതാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നെങ്കിൽ ഈ പറയുന്ന വേമൗട്ട് ജെല്ല് 160 ml വെള്ളത്തിൽ 2 ml, അതായത് ഈ വേമൗട്ട് ജെല്ല് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇത് ഒരു പമ്പ്, ഇത് ജസ്റ്റ് ഒരു പമ്പിങ് രീതിയാണ്. ഇത് ഒരു അമർത്തിയാൽ 1 ml ആണ് പുറത്തേക്ക് പമ്പ് ചെയ്യുക. സെക്കൻഡ് ഒന്നുകൂടെ അമർത്തുമ്പോൾ 1 ml. അപ്പോൾ ഇത് 2 പ്രാവശ്യം പമ്പ് ചെയ്താൽ ഈ വെള്ളം ഈ വെള്ളത്തിലേക്ക് വരും. ഇത് വരുന്നത് ഒരു കുഴമ്പ് രൂപത്തിൽ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, ഒരു ബോട്ടിൽ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ ഈ വെള്ളം, ഈ 160 ml വെള്ളവും ഈ 2 ml കൂടെ മിക്സ് ആവും. ഇത് കേജിനകത്ത് രാവിലെ വെച്ച് കൊടുത്താൽ 2 days 48 മണിക്കൂർ ഇത് നമ്മുടെ കേജിനകത്ത് വയ്ക്കാം. ഈ 48 മണിക്കൂറിൽ അവർ മാക്സിമം ആ ബേഡ് വെള്ളം എത്രത്തോളം കുടിക്കുന്നു അത്രയും അവരുടെ ശരീരത്ത് ഈ പറയുന്ന ഡിവോമിങ് കാര്യങ്ങൾ, വേംസിൻ്റെ ഇതൊക്കെ നടക്കും. ഡിവോമിങ് പ്രോസസ്സ് നടക്കുന്നുണ്ടാവും. അപ്പോൾ അത് നല്ലൊരു എഫക്റ്റാണ്. കാരണം ഈ 4 മണിക്കൂർ കൊണ്ട് എത്ര വെള്ളം കുടിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഈ 48 മണിക്കൂർ എന്തായാലും കേജിനകത്ത് ഈ വെള്ളം ഉണ്ടാവുന്നു. തീർച്ചയായും അതിൻ്റെ റിസൾട്ടും വേറെ ആയിരിക്കും. അത് ബെറ്റർ ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ എപ്പോഴും നോക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഡിവോമിങ് ചെയ്യുക. അപ്പോൾ ഞാൻ ഡിവോമിങ്ങിനെ കുറിച്ച് ജസ്റ്റ് ഒരു എക്സാമ്പിളാണ് പറഞ്ഞത്. അപ്പോൾ ഈ ലീവ് 52 ഈ ആൽബമോർ കൊടുക്കുകയാണെങ്കിൽ ജസ്റ്റ് അവരുടെ ലിവറിന് ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ വേമൗട്ട് ജെല്ലിന് അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളില്ല. വേമൗട്ട് ജെല്ലിന് കൊടുക്കുമ്പോഴും ഈ ലീവ് 52 കൊടുക്കാം. അത് ബുദ്ധിമുട്ടുകളില്ല. പക്ഷേ അതില്ലെങ്കിലും കുഴപ്പമില്ല. വേമൗട്ട് ജെല്ല് ഞാനങ്ങനെ ഈ മൾട്ടി സപ്ലിമെൻ്റ് ഒന്നും എൻ്റെ അവേരിക്കകത്ത് വളരെയധികം കൊടുക്കാറില്ല. പിന്നെ വളരെ റയറാണ്. ഞാനൊരു കോഴ്സ് പോലെയൊന്നും മൾട്ടി സപ്ലിമെൻറ്റ് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്യാറില്ല. കാരണം എപ്പോഴും ന്യൂട്രീഷൻസ് അവർക്ക് വേണ്ട മൾട്ടി വൈറ്റമിൻ കിട്ടുന്നത് അവർക്ക് കൊടുക്കുന്ന ഫുഡുകളിൽ നിന്ന് കൂടെ കൊടുക്കാനാണ് ഞാൻ കൂടുതലായിട്ട് ട്രൈ ചെയ്യുന്നത്. നല്ല നല്ല ഫുഡുകൾ, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ കൊടുത്ത് അവർക്ക് വേണ്ട വൈറ്റമിൻസ് അവർക്ക് തന്നെ നമുക്ക് ഫുഡിലൂടെ ഒരു മൾട്ടി സപ്ലിമെൻറ്റ് കൊടുക്കുന്നതിനെ കുറിച്ച് ബെറ്റർ അവർക്കൊരു നാച്ചുറൽ ഫുഡിലൂടെ കിട്ടുന്നതായിരിക്കും എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റാണത്. അതാണ് ഞാൻ ഫോളോ ചെയ്യുന്നതും. പിന്നെ മൾട്ടി വിറ്റമിൻ ഞാൻ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അത് വളരെ റയർ. കാരണം അതൊരു കോഴ്സ് പോലെ ഒരാഴ്ചയിലൊരിക്കൽ കലക്കി കൊടുക്കുക, അല്ലെങ്കിൽ 10 ദിവസത്തിലൊരിക്കൽ കൊടുക്കുക, അങ്ങനെ ഒരു കോഴ്സില്ല. ഞാൻ അഥവാ എൻ്റെ ബേഡ്സ് എന്തെങ്കിലും ഒരു ഡൽനെസ് ഫീൽ ചെയ്യുകയാണെങ്കിൽ മാത്രം ഞാൻ കൊടുക്കുന്ന 2 മെഡിസിൻ ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒന്ന് ഈ പറയുന്ന മൾട്ടി വിറ്റമിൻ എന്ന് പറയുന്നത് സിങ്കോവിറ്റാണ്. ഇത് കുഴപ്പമൊന്നുമില്ല. ഈ മൾട്ടി വിറ്റമിനും കുഴപ്പമില്ലാത്തൊരു മെഡിസിനാണ്. പിന്നെ ഇതൊരു ബേഡ്സിന് വേണ്ടി മാത്രം വരുന്നൊരു നമ്മുടെ ഇന്ത്യൻ മെഡിസിനാണ് കേട്ടോ. ഇതൊരു ബേർഡ് പ്ലസ് പറയും. ഇതൊരു ബേഡ്സിന് വേണ്ടി വരുന്നത്. ഞാനിതൊക്കെ ഒരു പോസ്റ്റായിട്ട് ഞാൻ ഇടാം. കാരണം അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് വാങ്ങാനും പിടിക്കാനൊക്കെ പറ്റും. ഇതും കുഴപ്പമില്ല. ഇത് 100 രൂപ റേഞ്ചിൽ വരുന്നൊരു മെഡിസിനാണ്. നല്ല മെഡിസിനാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഈ ബേർഡ് പ്ലസും എനിക്ക് നല്ല റിസൾട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാനതുതന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ മൾട്ടി വൈറ്റമിൻ വളരെ കൂടുതലായിട്ട് ഞാൻ പ്രിഫർ ചെയ്യാറില്ല, ഞാൻ കൊടുക്കാറുമില്ല. അപ്പം എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദവും ഇഷ്ടമാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും അറിയാത്തവരുമുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവർക്കും ഉപകാരപ്രദമായിക്കോട്ടെ. അപ്പോൾ താങ്ക് യു ഫോർ സപ്പോർട്ടിങ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് ആയിട്ട് ഇടുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തിട്ട് അതുപോലെ നിങ്ങൾ നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് യൂസ്ഫുൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം. കാരണം കമൻസിലൂടെയാണ് നമ്മൾ ഓരോരുത്തരുടെയും ഈ റെഫർ ചെയ്ത് മുന്നോട്ട് ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരു അവേരിയിൽ ഒരു പക്ഷി വളർത്തുന്ന ഒരാൾക്ക് യൂസ്ഫുൾ ആകുന്ന എൻ്റെ അനുഭവങ്ങളും മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്നതൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കത് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ദ ചാനൽ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.